ഹായ് ഹലോ, ഞാൻ നീതു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഓണം മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. അപ്പം അധികം സംസാരിച്ച് നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ മേക്കപ്പിലേക്ക് പോകാം. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ ഫേസ് നന്നായിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്, പിന്നെ ടോൺ ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്. ഞാനിവിടെ അപ്ലൈ ചെയ്യുന്ന നിവ്യയുടെ മോയ്സ്ചറൈസറാണ്. എൻ്റെ എക്സ്ട്രീംലി ഓയിലി സ്കിന്നാണ്, പക്ഷേ എനിക്ക് നിവ്യയുടെ മോയ്സ്ചറൈസർ നന്നായിട്ട് സൂട്ടാവാറുണ്ട്. അതേപോലെ നമുക്ക് ഏത് മോയ്സ്ചറൈസറാണോ സൂട്ടാവുന്നത് അത് തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. എപ്പോഴും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് മസാജ് ചെയ്തൊന്നും നമുക്ക് ഫേസിൽ കൊടുക്കണ്ട. നമ്മൾ അല്ലെങ്കിലും ഇപ്പോൾ ഫേസ് വാഷ് ചെയ്യുമ്പോഴൊക്കെ മസാജ് ചെയ്യാറില്ലേ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഫേസിലിങ്ങനെ മസാജ് ചെയ്ത് മോയ്സ്ചറൈസർ ഇടണമെന്നില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ അപ്ലൈ ചെയ്താൽ മതി. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിവിടെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ എൻവൈബയുടെ പ്രൈമറാണ് യൂസ് ചെയ്യുന്നത്. ഒരു അഫോർഡബിൾ റേഞ്ചിലൊരു പ്രൈമർ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രൈമറാണ്. ഞാൻ എൻ്റെ ടീ സോണിൽ മാത്രമല്ല പ്രൈമർ അപ്ലൈ ചെയ്യുന്നത്, ഫേസ് ഫുള്ളായിട്ട് ഞാൻ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഞാൻ കുറച്ച് നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫേസ് ഫുള്ളായിട്ടും പ്രൈമർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രൈമറും ഞാൻ മസാജ് ചെയ്ത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രൈമർ നമുക്കൊരു ലെയർ പോലെയല്ലേ വേണ്ടിയത്, അപ്പോൾ അതുപോലെയാണ്. ഞാനൊന്ന് ഡാബ് ചെയ്തതാണ് കൊടുക്കുന്നത്, മസാജ് ചെയ്യണില്ല. ഫേസിൽ നോക്കിയപ്പോഴത്തേക്കും കുറച്ചൊന്ന് കളർ കറക്റ്റ് ചെയ്തെടുക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാനിവിടെ ഒരു ലിപ്സ്റ്റിക്കാണ് അതിനായിട്ട് യൂസ് ചെയ്യുന്നത്, ഓറഞ്ച് കളർ ലിപ്സ്റ്റിക്ക്. ഞാൻ പണ്ടറായാലും അതേപോലെ എവിടെയാണോ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ളത് അവിടെയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു പ്രോഡക്റ്റ് കളർ കറക്റ്റ് ചെയ്യാനായിട്ട് വേണമെന്നില്ല. ഇതുപോലെ ഒരു ഓറഞ്ച് കളർ ലിപ്സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അതേ വർക്ക് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് അതിനുവേണ്ടി ചെയ്യുവാൻ വേണമെന്നില്ല. ഇതുപോലൊരു ഓറഞ്ച് ലിപ്സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ADSൻ്റെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. എവിടെയൊക്കെയാണോ നമുക്ക് ഡാർക്ക് സ്പോട്ട്സ് ഉള്ളത് അവിടെയൊക്കെ ഞാനൊന്ന് കളർ കറക്റ്റർ ഉണ്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഞാനിവിടെ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കൈകൊണ്ടോ അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലെൻഡർ കൊണ്ടോ നമുക്ക് ബ്ലെൻഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ബ്രഷ് കൊണ്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത്രയും സ്പീഡിനല്ല ഞാൻ ചെയ്തത്, ഞാൻ സ്പീഡ് കൂട്ടി കാണിച്ചേക്കാണ്. അത്രയും സമയം കൂടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വളരെ സമാധാനത്തിൽ വളരെ പതുക്കെയാണ് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, നല്ല ഈവനായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാം. അടുത്ത പ്രോഡക്റ്റ് കൺസീലറാണ്. കൺസീലർ നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം യൂസ് ചെയ്യാം, ഇല്ല ഫൗണ്ടേഷന് പകരം നമുക്ക് കൺസീലർ മാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ കൺസീലറും യൂസ് ചെയ്യുന്നുണ്ട്, ഫൗണ്ടേഷനും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതിനേക്കാളും മുന്നേ തന്നെ കൺസീലർ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ഐയുടെ അവിടെ ഞാൻ എപ്പോഴും ഇതുപോലെ മൂന്ന് ഡോട്ട് പോലെയായിട്ടാണ് ഇടുന്നത്. അത് ഞാൻ എൻഡിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഡാബ് ചെയ്തെടുക്കുക കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഐ നല്ല ലിഫ്റ്റായി നിൽക്കുന്നതെന്നൊക്കെ തോന്നിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാറ്. പിന്നെ നോർമലി നമ്മൾ എവിടെയൊക്കെയാണോ ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന സ്ഥലത്തൊക്കെ ഞാൻ കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡാർക്ക് സ്പോട്ട്സിലൊന്നും ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ല. കരീൻ്റെ മേളിലേക്ക് നമ്മൾ എന്തായാലും ഫൗണ്ടേഷൻ ഇടയില്ല. ഇപ്പോൾ ഫൗണ്ടേഷൻ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും കൂടി കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൺസീൽ ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഫൗണ്ടേഷനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മെബ്ലിൻ ഫിറ്റ് മീ ദ ഫൗണ്ടേഷനാണ്. അതിൻ്റെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ 128 ആണ്. ഈ ഒരു ഷെയ്ഡ് എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർക്ക് മാച്ച് ആയിട്ടുള്ളൊരു ഷെയ്ഡായിരിക്കും. എനിക്കിത് നല്ല മാച്ചായിട്ടുള്ളൊരു ഷെയ്ഡാണ് 128 എന്നുള്ളത്. ഞാനിപ്പോൾ ഫേസിൽ മാത്രമല്ല നെക്കിലും അതേപോലെ ഇയേഴ്സിലും ഡോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നെക്കിലും ഇയേഴ്സിലും കൂടി ഒന്ന് ഡോട്ട് ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന ബ്രൈറ്റ്നസ്സിന് വേണ്ടിയിട്ടല്ല, ഈവൻ ടോണായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഫേസിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ഈവൻ അല്ലാതെ ടോൺസ് തോന്നിക്കും, അതൊന്ന് ഈവൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് ഫുള്ളായിട്ടും നെക്കിലും ഇയേഴ്സിലൊക്കെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണം എന്ന് പറയുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ടൈം എടുത്ത് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. വെക്കുന്ന ചെയ്യുന്നതിനേക്കാളും നമ്മൾ ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് ആ ഒരു നല്ലൊരു ഫിനിഷിങ് ലുക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഫൗണ്ടേഷൻ നന്നായിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സെറ്റിംഗ് സ്പ്രേ കൊണ്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പം ലോക്ക് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഫൗണ്ടേഷൻ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒന്ന് സ്വെറ്റ് ചെയ്താലും അത്ര പെട്ടെന്ന് നമ്മൾ മേക്കപ്പ് ഒന്ന് റിമൂവ് ആയി പോകത്തില്ല. എന്നിട്ട് ഞാൻ അത് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ബ്യൂട്ടി ബ്ലെൻഡർ കൊണ്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈവൻ അല്ലാതെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഒന്ന് കറക്റ്റ് ആവും. പിന്നെ ആ ഒരു സ്പ്രേയും നമ്മളുടെ ഫേസിൽ നന്നായിട്ട് അബ്സോർബ് ആവും. ഫേവറേറ്റ് ഐബ്രോ പാലറ്റാണ്. അത് ഇന്ന് ആ ഒരു സെൻറ്ററിലുള്ള ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഞാനതൊന്ന് നോസ് ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നെ പോലെ കുട്ടി നോസായിട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നോസ് ഉള്ളതുപോലെ തോന്നിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന്
ഇതുപോലെ ജസ്റ്റ് ലൈൻ വരയ്ക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡ് ചെയ്ത് ടിപ്പിലും കൂടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒരു വി ഷേപ്പ് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി എന്നെ പോലെ നോസ് കുറവായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നോസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യും. വീണ്ടും ആ ഒരു സെയിം പാലറ്റിൽ നിന്ന് അതേ ബ്രൗൺ ഷെയ്ഡിൻ്റെ കയ്യിലേക്ക് എടുത്തിട്ട് ഞാൻ എൻ്റെ ചീക്കൊന്ന് കോൺടോർ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിനായിട്ടൊന്നും വേറൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു പ്രോഡക്റ്റ്സ് തന്നെ വെച്ചിട്ടാണ് ഞാൻ കോൺടോറും ബ്ലഷും എല്ലാം ഒക്കെ ആയിട്ട്. അധികം പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യാതെ നമുക്ക് അതിന് വേണ്ടിയിട്ട് വേറൊരു പ്രോഡക്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ അതൊക്കെ. അപ്പോൾ ഞാൻ അതേ ആ ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ച് രണ്ട് ചീക്കും കൂടി ഒന്ന് കോൺടോർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഷെയ്ഡ് തന്നെ അതേ പാലറ്റിൽ അതേ ഷെയ്ഡ് ഒരു സ്പൂളിയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മസ്കാര പഴയ പോകണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് എക്സ്ട്രാ വരുന്ന ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഐബ്രോസും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പം ഇതുപോലെ നമ്മൾ ഐബ്രോസ് ചെയ്യുമ്പോഴത്തേക്ക് ഫില്ലാവുകയും ചെയ്യും. നമുക്ക് ഒരുപാട് ടൈമും പോകത്തില്ല, വേഗം നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ഐബ്രോസും ഞാനൊന്ന് വേഗം ഫില്ല് ചെയ്തെടുക്കട്ടെ. രണ്ട് ഐബ്രോസും ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചെയ്യുന്നത് ബ്ലഷാണ്. അതിനായിട്ട് ഞാൻ ADS തന്നെ ലിപ്സ്റ്റിക് എടുത്തിട്ട് ഒരു പീച്ച് ഷെയ്ഡ് ആ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ചീക്കിലും നോസിലും ഒന്ന് ബ്ലഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നോസിലും കൂടി ബ്ലഷ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നോസിലും കൂടി ഒന്ന് ബ്ലഷ് ചെയ്ത് കൊടുക്കുക. വളരെ കുറച്ച് പ്രോഡക്റ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാടൊന്നും ഞാൻ ബ്ലഷായിട്ട് ചെയ്യാറില്ല. വളരെ കുറച്ച് ആയിട്ടാണ് ഞാൻ ബ്ലഷ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഐ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ഐ ഷാഡോ പാലറ്റ് എടുത്തിട്ടുണ്ട്. അതിലൊരു മൂന്ന് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഐ ഷാഡോ ഇന്ന് ഐ മേക്കപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോണത്. ഈ ഒരു ഷെയ്ഡ്, പിന്നെ സെക്കൻഡ് ഷെയ്ഡ് ഇത്, അടുത്ത് തേർഡ് ഷെയ്ഡ് ഇത്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ഷെയ്ഡാണ് ക്രീസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് എടുക്കാനാണ് പോകുന്നത്. ക്രീസ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു ലൈൻ പോലെ ഫോം ചെയ്യും നമ്മളെ ഫേസിൽ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഷെയ്ഡോ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമുക്കിനി സെക്കൻഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്യാം. സെക്കൻഡ് ഷെയ്ഡായിട്ട് ഞാൻ ഈ ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു ഫ്ലാറ്റ് ബ്രഷിലാണ് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ഐയുടെ സെൻറ്ററിൽ നിന്ന് ഷഗിൽ മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ആദ്യം എടുത്ത് അത്ര പ്രോഡക്റ്റ് മാത്രം പോരാ, ഞാൻ കുറച്ചും കൂടി രണ്ടാമത് എടുത്തിട്ട് കുറച്ചും കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു എൻഡിലാണ് ഞാനിതിങ്ങനെ ഒന്നും കൂടി പ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തേർഡ് ഷെയ്ഡ് എടുക്കാം. തേർഡ് ഷെയ്ഡ് ഇത് ഇതാണ്. ഈ ഒരു ഷെയ്ഡിനെ ഞാൻ നേരത്തെ എടുത്തിട്ട് അത്രയും ഫ്ലാറ്റ് ബ്രഷ് അല്ല, വേറൊരു ബ്രഷ് എടുത്തിട്ട് അതിൽ ഞാൻ ഇതുപോലെ ഇന്നർ കോർണറിലേക്കും അതേപോലെ സെൻറ്ററിലേക്കും ആയിട്ട് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലേസ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ഈവൻ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ഷെയ്ഡിലേക്ക് ക്രീസിൽ അപ്ലൈ ചെയ്യാനായിട്ട് ആ ഷെയ്ഡ് ഒരു റൗണ്ട് ബ്രഷിലെടുത്തിട്ട് എക്സസ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം താഴെയും കൂടി വാട്ടർ ലൈനിൻ്റെ തൊട്ട് താഴെയായിട്ടും കൂടി ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് കണ്ണിലും കൂടി ഐ ഷാഡോ അപ്ലൈ ചെയ്തതിന് ശേഷം വരാം. ഇനി നമുക്ക് ഐ ലൈനർ അപ്ലൈ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ഐ പെന്നാണ് യൂസ് ചെയ്യുന്നത്. വിങ് ലൈൻ ചെയ്യാനായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഐ ലൈനറാണ്. അപ്പോൾ ഞാനത് നല്ലൊരു വിങ് ലൈനറാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കണ്ണൊന്ന് വലിച്ച് പിടിക്കുക. അതിന് ശേഷം ഇങ്ങനെ വിങ് ലൈൻ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഈസി. പിന്നെ അതുമല്ല, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി കണ്ണിന് വലിപ്പം തോന്നിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇന്നർ ഐഡ അവിടെയും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ണിന് നല്ല വലിപ്പം തോന്നിക്കും. നമുക്കിപ്പോൾ വിങ് ലൈൻ ചെയ്യുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. രണ്ട് കണ്ണിലും ഞാൻ ഐ ലൈൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഷൂട്ട് ചെയ്തിരുന്നു, പക്ഷേ അത് റെക്കോർഡായില്ല. ഇനി ഞാൻ കാജൽ യൂസ് ചെയ്യുകയാണ്. കാജലിനായിട്ട് ഞാനിവിടെ മെബ്ലിൻ്റെ കൊലോസൽ കാജലാണ് യൂസ് ചെയ്യുന്നത്. ഇന്നൽ വാട്ടർ ലൈനിൽ നല്ല തിക്കായിട്ട് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്. ഞാനിത് താഴെ വാട്ടർ ലൈനിൽ കാജൽ എഴുതുമ്പോഴും ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിച്ചിട്ടാണ് എഴുതാറ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണിന് നല്ല വലിപ്പം തോന്നിക്കും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ടൈറ്റ് ലൈനും ചെയ്തു, വാട്ടർ ലൈനിലും എഴുതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ നന്നായിട്ട് തിക്കായിട്ടൊന്ന് എഴുതി കൊടുക്കുക. പിന്നെ ടൈറ്റ് ലൈനും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഐ മേക്കപ്പ് കംപ്ലീറ്റ് ആയില്ല, ഒരു കാര്യം കൂടി ഉണ്ട് ചെയ്യാനായിട്ട്. അത് ഞാൻ ശരിക്കും മറന്നുപോയി.
ഞാനിവിടെ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുന്നില്ല, അതിന് പകരം പൗഡറാണ്, നമ്മൾ സാധാ ടാൽക്കം പൗഡറാണ് യൂസ് ചെയ്യുന്നത്. കാര്യം എനിക്ക് കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുമ്പോഴൊക്കെ പിമ്പിൾസ് വരാറുണ്ട്, പിന്നെ അത് പിമ്പിൾസ് വന്നിട്ട് മാറുമ്പോഴത്തേക്ക് ഡാർക്ക് സ്പോട്ടായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കോമ്പാക്ട് യൂസ് ചെയ്യാറില്ല, പൗഡർ തന്നെ ഞാൻ ഇതുപോലെ ഒരു സ്പഞ്ചിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി, എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പൗഡർ കൊണ്ട് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഓയിലി സ്കിൻ അല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോഴും ഞാൻ ഐ മേക്കപ്പിൻ്റെ ഒരു കാര്യം മറന്നു എന്ന് പറഞ്ഞില്ലേ, ഐ ഷാഡോ അപ്ലൈ, ഐ ഷാഡോ അല്ല മസ്കാര അപ്ലൈ ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഞാൻ പൗഡർ യൂസ് ചെയ്തതിന് ശേഷമാണ് മസ്കാര അപ്ലൈ ചെയ്യുന്ന കാര്യം ഓർത്തത്. മസ്കാരയ്ക്കായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മെബ്ലിൻ്റെ ഹൈപ്പോ കേൾ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വിഗിൾ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിന് നമ്മളുടെ കൺപീലുകൾ ഒന്നൊന്നായിട്ട് തന്നെ നിൽക്കും, ഒട്ടും ഇങ്ങനെ പോകത്തില്ല. നമ്മൾ ചിലപ്പോൾ മസ്കാര അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ചേർന്ന് പോകാറില്ലേ, അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിഗിൾ ചെയ്ത് ചെയ്യാൻ പറയുന്നത്. കര അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, ഇനി നമുക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോവാം, ലിപ്സ്റ്റിക്. ഇപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു ഉപയോഗവും ഇല്ലല്ലേ, നമ്മളുടെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നു, ആര് കാണാനാ, മാസ്ക് ഇട്ടിട്ടല്ലേ പുറത്തേക്ക് പോകണത്. എന്നിരുന്നാലും ഒരു മേക്കപ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ അത് ലിപ്സ്റ്റിക് വേണം. അപ്പോൾ ഞാനിവിടെ ലിപ്സ്റ്റിക്കിനായിട്ട് യൂസ് ചെയ്യുന്നത് മിസ് ക്ലെയറിൻ്റെ ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, ഷെയ്ഡ് നമ്പർ 10. ഞാൻ ഡയറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഡാർക്ക് കളറാണ്, ഇതുപോലെ ഒന്ന് ഡോട്ട് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലൈറ്റ് കളറായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനത് അതിൽ മാത്രമായിട്ട് നിർത്തിയില്ല, ഒരു ലിപ് ലൈനർ എടുത്തിട്ട് ഈ ഒരു ഷെയ്ഡ്, ഇത് ഇതിൻ്റെ ഒപ്പം ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു ഷെയ്ഡ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത്. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, അങ്ങനെ രണ്ട് ഷെയ്ഡും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഒന്നും കൂടി സെറ്റിംഗ് സ്പ്രേ ചെയ്യാം, കാരണം നമ്മൾ പൗഡറൊക്കെ അപ്ലൈ ചെയ്തേ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് ലോക്കായിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി സെറ്റിംഗ് സ്പ്രേ അപ്ലൈ ചെയ്യണം. നേരത്തെ യൂസ് ചെയ്ത എൻവൈബയുടെ സെറ്റിംഗ് സ്പ്രേ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ആ ഒരു സെറ്റിംഗ് സ്പ്രേ ഒന്ന് സെറ്റാവട്ടെ. പൊട്ടും കൂടി തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഞാനൊരു പൊട്ടും കൂടി തൊടട്ടെ, എന്നിട്ട് ഞാനിനി ബാക്കിയൊക്കെ ഡ്രസ്സ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു, എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ക്ലിക്ക് ചെയ്യുക, ഓളെന്നുള്ള ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.